ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ വലിയ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിവുള്ള രണ്ട് ചെറിയ ടിപ്സുമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ഉറപ്പായിട്ടും ഈ ഒരു ടിപ്പിന്റെ ആവശ്യമുണ്ട്. ഓക്കെ, ഞാൻ പറയാം. അതിനു മുമ്പ് എല്ലാവരോടും ഞാനൊരു നന്ദി പറയാണ് കേട്ടോ. ഒരു നന്ദിയല്ല, ഒത്തിരി നന്ദി പറയാണ്. കാരണം നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ എക്സസൈസിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്തൊരു വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കാത്ത അത്രയും നല്ലൊരു റെസ്പോൺസ് ആണ് നിങ്ങൾ എനിക്ക് തന്നത്. എൻ്റെ വീഡിയോ കാണുന്നതിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും പ്രതികരണങ്ങൾ അറിയിക്കുന്നതിനും ഒക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മുടെ ചുറ്റിനും ഒത്തിരി ചാനൽസ് ഉണ്ടല്ലേ, ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, ബ്രില്യൻ്റ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്, നമ്മൾ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന നമുക്ക് പ്രിയപ്പെട്ട ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്ന ചാനൽസും ഉണ്ട്. ആ ചാനൽസിന്റെ ഒപ്പം നമ്മൾ ഈ ചെറിയ ചാനലും കൂടി നിങ്ങൾ സ്വീകരിച്ചു എന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം, ഒത്തിരി നന്ദി. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. കാരണം ഇത്രയും നല്ലൊരു റെസ്പോൺസ് അല്ലെങ്കിൽ ഇത്രയും വ്യൂസ് ഈ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ആയിരക്കണക്കിന് വ്യൂസ് ഒന്നും അല്ല എങ്കിൽ പോലും ഈ ചെറിയൊരു ചാനലിന് ഈ വ്യൂസ് എനിക്ക് വളരെ വലുത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ കണ്ടന്റിലേക്ക്, ഇന്നത്തെ എന്താ പറയുന്നത്, ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള ആ രണ്ട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യാണ് കേട്ടോ. ദേ പിടിച്ചോട്ടോ. ഫസ്റ്റ് ടിപ്പ്, ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തുമ്മൽ എന്ന് പറയുന്നത് സാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ചില ആൾക്കാരുടെ ലൈഫിൽ തുമ്മൽ അസാധാരണമാണ് അല്ലേ. അപ്പൊ ചില ആൾക്കാർ തുമ്മി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 10-100 തുമ്മൽ തുമ്മാതെ അവർ നിർത്തത്തില്ല. അവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം അത്രയും ഇറിറ്റേറ്റഡ് ആണ് നമ്മൾ തുമ്മുന്ന സമയത്ത്. കണ്ണ്, മൂക്ക്, തൊണ്ട എല്ലാം ഇങ്ങനെ ഭയങ്കര ഇറിറ്റേഷനും ചൊറിച്ചിൽ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. എത്ര തുമ്മിയാലും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുമില്ല. അപ്പോൾ ഒരുപാട് തുമ്മുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ ബോഡി വീക്ക് ആവാൻ തുടങ്ങും. ഭയങ്കരമായിട്ട് നമ്മൾ ടയേർഡ് ആവുമല്ലേ. കുറേ തുമ്മല് പല കാരണങ്ങളുണ്ടാവും. ചിലപ്പം പൊടി നമ്മുടെ ഉള്ളിൽ പോയിട്ട് തുമ്മലുണ്ടാവാം, ചിലർക്ക് തണുപ്പ് പ്രശ്നമുള്ളവരുണ്ടാകാം, അതുപോലെ ഇസ്നോഫീലിയയുടെ പ്രശ്നമുള്ളവരുണ്ടാകാം, അതുപോലെ സൈനസൈറ്റിസിന്റെ പ്രശ്നമുള്ളവരുണ്ടാകാം. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ തുമ്മുന്നത് അല്ലേ. അപ്പൊ ഈ മൂക്ക് ചൊറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മുന്ന ആ സമയത്ത് നമുക്ക് രക്ഷകനായിട്ട് വരുന്നത് ഈ ടിപ്പാണ്. ആ ടിപ്പ് ഷെയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാണ്. നമ്മളുടെ തുമ്മലിന്റെ കാരണം എന്ന് പറയുന്നത് പലതായിരിക്കാം അല്ലേ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറിനെ കണ്ട് തന്നെ നിങ്ങളുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുകയും ട്രീറ്റ് ചെയ്യുകയും സുഖമാകുകയും ചെയ്യുക കേട്ടോ. ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് തൽക്കാലം ഒരു ആശ്വാസം കിട്ടുക. കണ്ടിന്യൂസ് ആയിട്ട് തുമ്മിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തുമ്മൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് അത്ഭുതം തോന്നില്ല. നമുക്ക് തുമ്മലിനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ആക്ഷനാണ്. അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ സിമ്പിൾ ഒരു ടിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാപ്പി ആവത്തില്ലേ. കണ്ടിന്യൂസ് ആയിട്ട് തുമ്മിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അതൊരു മാജിക് തന്നെയല്ലേ. അപ്പൊ ആ ടിപ്പാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. സിമ്പിൾ ആണ്, ഒന്നുമില്ല. നമ്മുടെ തള്ളവിരല് എടുക്കുക. തള്ളവിരലിന്റെ ആദ്യത്തെ ലൈൻ കണ്ടില്ലേ, ഈ ഒരു ലൈൻ കണ്ടില്ലേ, ആ ലൈനിന്റെ മുകളിലായിട്ട് നമ്മുടെ ഫേസ് ആണ്, നമ്മുടെ മുഖമാണ് ഈ ഭാഗം എന്ന് സങ്കല്പിക്കുക. ഓക്കെ, നമ്മുടെ മുഖമാണ് ഇത്, ഈ ഭാഗം. അപ്പൊ നമ്മുടെ മൂക്ക് എവിടെയാ വരിക? മൂക്ക് ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് വരിക. കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഈ നടുക്കു ഭാഗത്ത്. ആ മൂക്കിന്റെ ഭാഗത്ത് നമ്മളിങ്ങനെ നന്നായി ഇങ്ങനെ ഞെരടി കൊടുക്കുക. ഓക്കെ, നമ്മൾ തുമ്മുന്ന സമയത്ത് നമ്മൾ മൂക്ക് ഇങ്ങനെ കൃഷി ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു സുഖം കിട്ടത്തില്ലേ. സെയിം ഒരു എഫക്റ്റ് തന്നെയാണ് ഈ സിമ്പിൾ ട്രിക്കിനും ഉള്ളത്. ഇവിടെ ഈ മൂക്കിന്റെ ഭാഗത്ത് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക, അവിടെ പ്രഷർ കൊടുക്കുക കേട്ടോ. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ തുമ്മൽ നിൽക്കും, ഞാൻ ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഉറപ്പായിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം കേട്ടോ. മൂക്ക് ചൊറിച്ചിൽ വന്നിട്ട് തുമ്മൽ മാറുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ചെറിയൊരു ടിപ്പ്, എന്നാൽ എഫക്റ്റീവ് ആയിട്ടുള്ള ഈ ടിപ്പ് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും എന്നെ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് മാറിയെന്ന് അറിയുമ്പോൾ എനിക്ക് സന്തോഷമല്ലേ. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു ട്രിക്ക് ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ തുമ്മലുണ്ടാവില്ല, നിങ്ങൾക്ക് അടുത്ത കൂട്ടുകാർക്കോ അല്ലെങ്കിൽ ഇങ്ങനെ ചിലപ്പോഴും നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള മീറ്റിങ്ങിലൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും അല്ലെ ഇങ്ങനെ നിർത്താതെ തുമ്മൽ വരുന്നത്. ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്കും ഇറിറ്റേഷനാണ്, കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിലേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കും അവർക്കും ഒരുപോലെ ആശ്വാസം കിട്ടുന്ന ഒരു കാര്യമാണ് സിമ്പിൾ ഈ ടിപ്പ്. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത സുഹൃത്തുക്കളെങ്ങാനും അടുത്തിരുന്ന് തുമ്മുന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടണ്ട, ചെന്ന് ഇവിടെ നിന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പുഷ്പം പോലെ നമുക്കതെടുത്ത് കളയാൻ പറ്റും. അവരുടെ മുന്നിൽ നമുക്കൊരു ഹീറോ ആകാനും പറ്റും. അപ്പോൾ അതിനുള്ളൊരു അവസരം കൂടിയാണ് ഈ ടിപ്പിലൂടെ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. ഒന്നുമില്ല,
തമ്പില് ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ടിപ്പ്, തൊണ്ട ചൊറിച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടയുടെ ഉൾഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിൽ. തണുത്ത വെള്ളം കുടിക്കുമ്പോൾ, എനിക്കുണ്ടായിരുന്ന പ്രശ്നമാണ് കേട്ടോ. തണുത്ത വെള്ളം കുടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് തണുപ്പ് കൊള്ളുമ്പോൾ ഒക്കെ നമുക്ക് ഈ തൊണ്ട ചൊറിച്ചിൽ ചിലപ്പോൾ ഫീൽ ചെയ്യും. കാരണം ഈ തൊണ്ടയുടെ ഉൾഭാഗത്താണ്, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. അപ്പം നമ്മൾ വൃത്തികെട്ട ഒരു ശബ്ദം ഉണ്ടാക്കും. ഞാൻ ആ ശബ്ദം ഉണ്ടാക്കിയിരുന്ന ആളാണ് കേട്ടോ. ഇതാണ് ആ ശബ്ദം. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന സമയത്ത് ഈ ശബ്ദം എന്തായാലും റൂമിൽ നിന്ന് അവരാരും പുറത്താക്കിയില്ല. അവരൊക്കെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരുന്നു ഞാൻ ഈ ശബ്ദം ഉണ്ടാക്കുമ്പോൾ. എല്ലാവരും എന്നെ ചീത്ത പറയുമായിരുന്നു കേട്ടോ. ഒന്ന് അടങ്ങിയിരിക്കുക കൊച്ചേ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ് ബാക്കിയുള്ളവർക്ക് ഉണ്ടാകുന്നത്. മാത്രമല്ല നമുക്കും ഇത് നല്ലതല്ല. നമ്മൾ അത്രയും സ്ട്രെയിൻ ചെയ്തിട്ടാണ് ആ ഒരു ശബ്ദം ഉണ്ടാക്കുന്നത്. ആ ശബ്ദം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ തൊണ്ട മുറിയാൻ തുടങ്ങും കേട്ടോ. എനിക്കങ്ങനെ മുറിഞ്ഞിട്ടുണ്ട്. തൊണ്ടയിലേക്ക് അകത്തേക്ക്, വായുടെ അകത്തേക്ക് ബ്ലഡ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കണ്ട. നിങ്ങൾക്ക് തൽക്കാലം ഒരു ആശ്വാസത്തിന് ഇത് ചൂടുവെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ കുരുമുളക് പൊടി അങ്ങനെയുള്ള പൗഡേഴ്സ് ഒക്കെ ഉണ്ടല്ലോ നമ്മൾ ജലദോഷം വരുമ്പോൾ കഴിക്കുന്നത്, ആ പൗഡറൊക്കെ ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ചൊറിയുന്ന ഭാഗം ഈ രണ്ട് സൈഡായിരിക്കും. നമ്മൾ കഴിക്കുന്ന സാധനങ്ങളിൽ സെന്റർ ഭാഗത്ത് കൂടി താഴേക്ക് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആശ്വാസം കിട്ടും. എന്താണെന്ന് ഞാൻ പറയട്ടെ. നമുക്ക് ചിലപ്പോൾ തോന്നുമല്ലേ, കൈ ഉള്ളിലേക്ക് ഇട്ട് ഇങ്ങനെ ചൊറിഞ്ഞാൽ നല്ല ആശ്വാസം കിട്ടും. പക്ഷെ നടക്കത്തില്ലല്ലോ. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും ഇങ്ങനെ അകത്തോട്ട്, അത്രയും ഇറിറ്റേഷൻ ആണ്. ഞാനിപ്പോൾ ചിരിച്ചോണ്ട് പറയുന്നെങ്കിലും ആ ഒരു സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നുമില്ല, സിമ്പിളാണ്. ഈ ചെവിയുടെ ഭാഗത്തുനിന്ന് തൊണ്ടയുടെ അടുത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. റൈറ്റ് സൈഡിലാണോ ലെഫ്റ്റ് സൈഡിലാണോ ചൊറിച്ചിൽ ഫീൽ ചെയ്യുന്നതെന്ന് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പൊ ഏത് ഭാഗത്താണോ ഫീൽ ചെയ്യുന്നത് ആ ഭാഗത്തേക്ക് ഇവിടെ ഈ ഭാഗം, ഈ ചെവിയിൽ നിന്ന് തൊണ്ടയിലേക്ക് വരുന്ന ഈ ഭാഗത്തേക്ക് ജസ്റ്റ് നണ്ട് ഈ വിരൽ കൊണ്ട്, ഏത് വിരലായാലും കുഴപ്പമില്ല, ചെറുതായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുക. ചെറുതായിട്ട് ചൊറിയുകയല്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് നമുക്ക് ആ ചൊറിച്ചിൽ മാറുന്ന രീതിയിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രഷർ കൊടുക്കുക. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യുമ്പോഴാണ് ഒരു ആശ്വാസം? ഇവിടെ ചൊറിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ തൊണ്ടയിൽ നമ്മൾ അകത്തേക്ക് പോയി ചൊറിയുന്ന ഒരു സുഖമാണ് നമുക്ക് കിട്ടുന്നത്. പെട്ടെന്ന് മാറുകയും ചെയ്യും. ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ വലിയ ചൊറിച്ചിലാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ ഈ ചെവിയുടെ ഭാഗത്തുനിന്നേ നമുക്ക് അങ്ങനെ പിടിക്കേണ്ടി വരും. ഇവിടുന്ന് അകത്തേക്ക് ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞു കൊടുക്കുമ്പോൾ ഭയങ്കര ആശ്വാസം കിട്ടും. നിങ്ങൾ വിചാരിക്കുന്നത് എന്തൊരു ടിപ്പാണ്. കാരണം ഇത് അനുഭവിക്കുന്നവർക്കേ അതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ. അവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ആശ്വാസം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ എന്നെ അറിയിക്കണേ. അപ്പോൾ ഈ ഒരു 2 ടിപ്സാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞു തന്നത്. തുമ്മൽ നിർത്താൻ വേണ്ടി ഈ ഒരു ട്രിക്കും, തൊണ്ട ചൊറിച്ചിൽ മാറാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്ന കാര്യമാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ ഉറപ്പായിട്ടും ഈ ഒരു ടിപ്പ് ഉപകരിക്കും. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇടയിൽ ഒരു 80% പേർക്കും ഉള്ളൊരു പ്രശ്നമാണ് തുമ്മൽ. ആ സമയത്ത് നമുക്ക് ഈ ഒരു നിസ്സാരമായിട്ടുള്ള ഈ ചെറിയൊരു ടിപ്പ് യൂസ് ചെയ്ത് അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതല്ലേ. അപ്പൊ നിങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ ഒക്കെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ. കൂട്ടുകാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസുമായിട്ട് ഞാൻ തീർച്ചയായും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. തരുന്ന സപ്പോർട്ടിന്, തരുന്ന സ്നേഹത്തിന് എല്ലാത്തിനും എല്ലാവരോടും നന്ദി പറയുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക് യു, ബൈ.